ഞാനിന്ന് ചെയ്യാൻ പോകുന്നത് ഇണ്ടിയരപ്പം. അതിന് ഒരു നാഴി ഉഴുന്ന് പരിപ്പ് തലേ ദിവസം വെള്ളത്തിലിട്ടിട്ട് നമ്മൾ പിന്നത്തെ ദിവസം മിക്സിയിൽ അടിച്ചിട്ട് അതിൽ കുറച്ച് വെള്ളം കൂട്ടാൻ പാടുള്ളൂ. മിക്സിയിൽ അടിക്കുക. പിന്നെ അര നാഴി ഇതെടുക്കുക, വറുത്ത പൊടിയില്ലേ അതെടുക്കുക. പിന്നെ അരമുറി നാളികേരം, പിന്നെ അര സ്പൂൺ ജീരകം, ഒരു 5-6 പോറ്റ് വെളുത്തുള്ളി കൂടിയിട്ട് എല്ലാം കൂടി മിക്സിയിൽ അടിച്ചതാണ് ഇത്. അതിന് ശേഷം നമ്മൾ കുറച്ച് നാളികേരം കൊത്തുകളാക്കിയിട്ടും പിന്നെ കുറച്ച് ചുവന്നുള്ളി ചെറുതാക്കി അരിയുക. പിന്നെ വേപ്പിലയും കൂടിയിട്ട് ഓയിലിൽ നന്നായിട്ട് വാട്ടാം. അത് മൊരിയണ പോലെ അത് ഞാൻ ഇതിലിട്ടു. നമ്മളിടാം. അതിന് ശേഷം ഉപ്പിടുക, കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക, എന്നിട്ട് ഇളക്കുക. ഇത് നമ്മൾ പാനിൽ വേഗം അത് വീട്ടാം. ഇത് 2 ഭാഗം ആക്കുമ്പോൾ പിന്നെ നമ്മുടെ ഇഞ്ചിയപ്പം തയ്യാറായി.